അപ്പൊ ഗൈസ് ഇക്കപ്പോ പുറത്ത് പോയതാണ്, പുറത്തെന്തോ ഒരു ആവശ്യത്തിന് പോയതാണ്. അപ്പൊ ഞാൻ നൈസിൽ ക്യാമറ എടുത്ത് ഇതിന്റെ ഫസ്റ്റ് ടൈമാണ് ഇക്ക കൂടെ ഇല്ലാതെ ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ എന്തായാലും പ്രശ്നങ്ങൾ ഉണ്ടാവും. അപ്പൊ ഇന്നലെ വീഡിയോ കണ്ടില്ലെങ്കിൽ എല്ലാരും ഇന്നലത്തെ വീഡിയോ കാണാം. ഇന്നലെ എനിക്ക് ഒരു കിഡിലം പണിയാണ് ഇക്ക തന്നത് വീഡിയോ എടുത്ത് യൂട്യൂബിൽ ഇട്ട് അത്താണ് സഹിച്ചിടാതെ ഞാൻ കരയുന്ന വീഡിയോ. അത് ഇതൊക്കെ ഉണ്ട്. ഇന്നലത്തെ വീഡിയോ 2 ലക്ഷം വ്യൂസ് കഴിഞ്ഞ്. അപ്പൊ ഇന്ന് ഞാൻ വിചാരിച്ചു അതിനെ റിവെഞ്ച് ചെയ്യാന്ന്. അപ്പൊ ഇന്നലെ എന്റെ ബർത്ത്ഡേ 24th വരുന്നുണ്ട് ഈ ഡിസംബർ. അപ്പൊ അതിന്റെ കുറച്ച് പർച്ചേസിങ്ങിനൊക്കെ വേണ്ടി പോയപ്പോ ഞാൻ ജസ്റ്റ് ഒരു സാധനം എടുത്ത് പാക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇക്ക ചെറിയൊരു പണി കൊടുക്കലാണ് എന്റെ ഒരു ആഗ്രഹം എന്നല്ല, രണ്ടു വട്ടം എനിക്ക് കിട്ടില്ല പണി തന്ന ആളാണ്. അപ്പൊ എന്തെങ്കിലുമൊക്കെ ഇട്ട് ഓൻക്ക് കൊടുക്കണം. അപ്പൊ ഇക്കപ്പൊ വരും. അതിനു മുമ്പത്തെ നമുക്ക് നൈസില് ആദ്യം ക്യാമറ സെറ്റ് ചെയ്യണം. ഇത് വർക്കൗട്ട് ആയാൽ മാത്രമേ ഇക്കനോട് ഞാൻ പറയുള്ളൂ വീഡിയോ ചെയ്തത്, അല്ലെങ്കിൽ ഞാൻ പറയത്തില്ല. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നലെ ലുലുവിൽ പോയി കുറച്ച് തോര സാധനങ്ങൾ മേടിക്കുന്നത്, ഡ്രസ്സും ഒക്കെ ഉണ്ട്. ഇതിലാണ് ബർത്ത്ഡേക്ക് ഡെക്കറേറ്റ് ചെയ്യുന്ന സാധനങ്ങളൊക്കെ. അപ്പം ഇതിലായിരിക്കും അത്. ഞാൻ ഉമ്മനോട് പറഞ്ഞില്ല ഇക്കനെ പറ്റിക്കുന്നത്. ഉമ്മനോട് പറഞ്ഞു ഉമ്മ എന്തായാലും ഇക്കനെ എടുത്ത് പോയി എനിക്ക് മുട്ടൻ പണി തരും, അപ്പോൾ വെറുതെ എന്തിനു നമ്മൾ കഷ്ടപ്പെടുന്നതെന്നാണ്. ഓക്കെ, ഇതൊക്കെ ഇന്നലെ മേടിച്ചതാണ് ഡെക്കറേറ്റ് ചെയ്യേണ്ടത്. ബർത്ത്ഡേ വരുന്നതേ നമുക്കിതൊന്ന് സെറ്റ് ചെയ്യാം. ഞാൻ ഈ ക്യാമറ ഒക്കെ എങ്ങനെയൊക്കെ ആണ് വെച്ചത്, എനിക്കൊന്നും യാതൊരു ആയിട്ടില്ല ഇതെങ്ങനെ വെച്ചതെന്ന്. ഫോക്കസ് ചെയ്യുമേ. ഓക്കെ, അപ്പൊ നമുക്കിത് ആദ്യം ഒന്ന് സെറ്റ് ചെയ്യാം വേഗം, കാരണം ഇക്ക വന്ന സീനാ. ഇക്ക വന്ന പിന്നെ പറയണ്ടേ ഇനി എന്താ സംഭവിക്കാൻ പോവാന്ന്. ഇപ്പൊ എങ്ങനെയാണ് തന്നിട്ടുണ്ട് കേട്ടോ ഇതിൽ ഫോട്ടോസ്, ഇങ്ങനെയാണ് തോന്നുന്നു. ഫോക്കസ് ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. സെറ്റായി ഗാസ്, കിട്ടില്ല. ഇത് ഞാൻ ഇതുവരെ വർക്ക് ചെയ്യിപ്പിച്ച് നോക്കില്ല കേട്ടോ. ഓണെന്നാണ് അത്, റീസാമാരൊക്കെ കാണുമ്പോ നമുക്ക് മനസ്സിലാവല്ലോ. ഒന്ന് ചെയ്ത് നോക്കിയാലോ. വേണോ വേണ്ട വേണോ വേണ്ട, ഉമ്മ എണീച്ച് വന്ന സീനാവും. ഉമ്മ അറിഞ്ഞ നേരെ വിളിക്ക, നോക്ക് അനക്ക് പണി തരാ പോണ്ടിട്ട് അവൾക്ക് ഇട്ട് മുട്ടൻ പണി. ഉമ്മാണ് എല്ലാത്തിനും കാരണം. ഉമ്മക്കിട്ടൊരു പണി കൊടുക്കണം, അത് വേറെ കാര്യം. ഇതിപ്പോ ഇവിടെ നിക്കട്ടെ, ഇക്കിപ്പോ വരും. അപ്പൊ നമുക്ക് വേഗം ക്യാമറ ഒക്കെ എവിടെയെങ്കിലും വെച്ച് നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പൊ ഗൈസ് ഇക്കന്റെ സൗണ്ട് കേക്കുന്നുണ്ട്, ഇക്കന്റെ വണ്ടിയുടെ സൗണ്ട് കേക്കുന്നുണ്ട്. ഇക്ക എത്തിയിട്ടുണ്ടെന്നാണ്, ഇക്കിട്ടിട്ടുണ്ട്. ഞാൻ ഓൺ ഇവിടെ കൊണ്ടുപോയി വെച്ചിട്ട് ഞാൻ അവിടെ കണ്ടിന് സംശയം തോന്നണ്ട. എവിടെ പോയതായിരുന്നു? ഫോൺ എടുത്തില്ലായിരുന്നു. ഫോൺ എടുക്കാക്കി ഇപ്പൊ മേലോട് ഇപ്പൊ തന്നെ താഴ്ത്തി ഞാൻ ക്യാമറ ബാക്കോട് ആക്കി തന്നെ. ക്യാമറ സ്ക്രീൻ ഇങ്ങനെ റൗണ്ട് ആക്കി ബാക്കോട് വെക്ക. എന്താ അറിയില്ല, ചീറ്റിയൊക്കെ കൊല്ലുറപ്പേ. വർക്കായ മതി, വർക്കായ മാത്രം നമ്മൾ ഈ വീഡിയോ ഇടുള്ളൂ. ഫോൺ ഉണ്ടാക്കാൻ പോയതോ ഇത്ര ടൈം? ഇന്നത്തെ വീഡിയോ ഒരു സംഭവമാണ്. എന്ത്? നമ്മളെ ഗിവ്അവേ അല്ലേ? ആ അതിനായിട്ടുള്ള. ഹലോ, ഷൂട്ട് ചെയ്യണ്ടേ? ഷൂട്ട് ചെയ്യണം, ഷൂട്ട് ചെയ്യണം. സമയമാവട്ടെ, സമയമാവട്ടെ. ഒന്നുമില്ല, വെറുതെ ചുമ്മാ ഓണാക്കിട്ടതാ. ഒന്നുമില്ല, ഞാനിപ്പോ വരട്ടെ. ഞാൻ എന്താണ് Mm-hmm.
എനിക്ക് ഇട്ടെന്നെ പാടില്ലേ, ഇത് ഞാനല്ലേ എഡിറ്റ് ചെയ്തത്, കഴിഞ്ഞ ചെവിയില്ലേ, ഈ ചെവിയല്ലേ, ഇത് എന്തോ ആയി കിടക്കുക, അതായത് രണ്ടും ആയി എന്താ സംഭവം എനിക്കറിയ, ഇത് ഇപ്പൊ റെഡി ആയി വന്നു, പക്ഷെ ഇതിനാണ് ഇപ്പൊ കേസ്, ഇതിലാണ് പോയത്, ഇത് ഞാനാണ് വീഡിയോ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടെന്നുള്ള ഒരു ബോധമില്ല, എനിക്ക് ബോധം. എനിക്ക് തന്നതല്ലേ, ഇത് ഞാൻ ഒന്ന് അങ്ങോട്ട് ലൈറ്റ് ഇട്ടപ്പോ എനിക്ക് തോന്നിയില്ല, പക്ഷെ ഇപ്പോൾ ഈ സാധനങ്ങളൊന്നും വാങ്ങില്ല, ഇത് ഇത് ബർത്ത്ഡേക്കുള്ള എന്തോ പൂക്കൾ മാറിയുള്ള സാധനമാണ്, അതുകൊണ്ടാണ് ബലൂൺ വീർപ്പിക്കണം അങ്ങനെ എന്തോ ആണ് അവളിനോട് പറഞ്ഞേ. ഞാൻ പിന്നെ കൊറേ സാധനം വാങ്ങിട്ടിരുന്നല്ലേ, ഇവൾക്ക് ഡ്രസ്സൊക്കെ അവന് കണ്ടിട്ടില്ല കൊറേ, ഇതെന്തിനാ എടുത്തിട്ടാലേ, എന്തായാലും ഞാൻ ആ ഷോക്കിന് തന്ന അത്ര ആയിട്ടില്ല, ഇത് എന്റെ വീഡിയോ ആണ് ഞാൻ പിടിക്കും, നല്ല വേദനിച്ച എന്തെങ്കിലും എന്തായത് എന്താണ് പറ പറ എന്താണ് നമ്മക്ക് ഇട്ടിട്ട് പറ എന്താണ് എന്താണ് ഇടിയോടി പറയാനുള്ളത്, എന്നോട് ദേഷ്യം ഉണ്ടോ, ഇതെന്താ ഇതെന്ന് സംബന്ധിച്ച നല്ല ഹൈ പവർ ഉള്ള എന്തോ ഹോൺ ആണെന്ന് തോന്നുന്നു, നല്ല രസമുണ്ടായിരുന്നു സത്യം പറഞ്ഞാൽ, എന്താണ് എനിക്ക് മനസ്സിലായി, പക്ഷെ അത്ര വലിയ സൗണ്ട് ഒന്നും ഇല്ലായിരുന്നു, കാരണം എന്താ വെച്ചാൽ ഈ പൊട്ടത്തേക്ക് ഇതാക്കാൻ ആരില്ല എന്ന് തോന്നുന്നു, വലിയ സൗണ്ട് ഒന്നും ഇല്ല, ഞാനൊന്ന് ആക്കി നോക്കട്ടെ, അത് പറ്റൂല, ഷോക്കിന്റെ ഇവിടെ ക്യാമറ ഒക്കെ ഉപയോഗിക്കാൻ പഠിച്ചത് നീതനല്ലൊക്കെ എനിക്ക് പഠിപ്പിച്ചിരുന്നത്, നീതനല്ലേ, ഇല്ല ഞാൻ ആക്കുലടി ഞാൻ നോക്കാം, കളിക്കലേക്ക് വേണ്ട, എന്തായാലും സംഭവം എനിക്ക് ഇഷ്ടപ്പെട്ടുട്ടോ, ഇന്നലെ എനിക്ക് ഇന്നലെ കുറെ ആൾക്കാർ പറഞ്ഞു റിവഞ്ച് റിവഞ്ച് എന്ന്, അത് കണ്ടിട്ട് ഇറങ്ങി തിരിച്ചതാണ് 36, ഞാൻ ഇന്ന് ഗിവവേന്റെ വീഡിയോ സെറ്റ് ചെയ്യാൻ വേണ്ടി നിന്നതാണ്.
ഇതൊക്കെ ഞാൻ ഗിവ് അവേക്ക് വേണ്ടി കൊണ്ടുവന്ന് വെച്ചതാണ്, കണ്ടില്ലേ ഇതെല്ലാ സാധനവും. അപ്പൊ ഇത് വിന്നർ ആരാക്ക് ഇന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. അതായത് വിന്നർ നാലാൾക്കാർ പെൻഡിങ്ങിലുണ്ട്, അവരും കൂടി ഇതിന്റെ ഇമെയിൽ ഐ ഡി വെരിഫൈ ചെയ്താൽ മാത്രമേ എനിക്ക് ചെയ്യാൻ കഴിയുള്ളൂ. സോ ആ നാലാൾക്കാർ നിങ്ങൾ എല്ലാവരും നോക്കുക, അവരുടെ വെബ്സൈറ്റ് ആയിട്ട് ഇമെയിൽ ഐ ഡി ഇതാക്കിയിട്ട് 10 കിട്ടും. ഓക്കെ, അപ്പൊ അവര് ജസ്റ്റ് ചെയ്തു കഴിഞ്ഞാൽ അത് ഞാൻ ഇന്ന് പറയാൻ വേണ്ടിയായിരുന്നു. അപ്പൊ നാളെ മറ്റന്നാളെ പറയാം കാണിക്കി എന്താണ്. അപ്പൊ അതിനിടെ കൂടെ ആണ് ഇങ്ങനെ സംഭവം, അവർ വെരിഫൈ ചെയ്യും. ഓക്കെ, എന്നാ മാത്രം എനിക്ക് വിന്നർ പ്രഖ്യാപിക്കാൻ കഴിയുള്ളൂ. അപ്പൊ എന്താണ്, എനിക്ക് ഒരു ബട്ടൺ ക്യാമറ വേടിക്കണം. ക്യാമറ വെച്ചിട്ട് അത്ര ശരി, ബട്ടൺ ക്യാമറയ്ക്ക് വേറിരിക്കണം. ഏതായാലും ഏതാ നന്നായത്, എന്റെ പണിയാണോ ഇവളുടെ പണിയാണോ? ഞാൻ 30,000 ലൈക്ക് കിട്ടിയാല് പാർട്ട് 3 ഇറക്കാന്ന് പറഞ്ഞു. അത് ഇന്നലെ തന്നെ 30 കഴിഞ്ഞു. അപ്പൊ ഞാൻ എന്തുകൊണ്ടാ ചെയ്യാത്തെന്ന് വെച്ചാല് ഇവളിതൊക്കെ മറക്കണ ഗൈസ്, ഇതൊക്കെ മറന്നിട്ട് പിന്നെ നല്ല രീതിയിലായിട്ട് പിന്നെ നല്ല മൂഡിലായിട്ട് വരും. അപ്പോഴാണ് പല്ല് തേക്കുമ്പോ അപ്പോഴാണ് ഇന്നലെ കുറച്ച് സംഭവങ്ങൾ പറഞ്ഞത്. സോ സ്റ്റാർട്ടിംഗ് ഗൈസ് 30,000, നിങ്ങൾ എനിക്ക് 30,000 വാരിക്കോരി തന്നു. സോ ഞാൻ ഇനി എന്തൊക്കെ ചെയ്യുന്നു എനിക്കെന്ന് അറിയില്ല. ഏതായാലും ഈ വീഡിയോ ഞാൻ കഴിയുകയാണെങ്കിൽ അപ്ലോഡ് ചെയ്യും. അതല്ല അതല്ല പറഞ്ഞത്, ഇതിൽ എന്റെ ഒരു എന്താ പറയാ വൃത്തികെട്ട ഷോർട്സ് ഒക്കെ ഉണ്ട്. ഞാൻ ടാർഗറ്റ് വെച്ചാലോ 40K ലൈക്ക് ഐക്കനെ ഇക്കനെ ഗൈസ് ഇത് എടുത്തു. കളിക്കില്ല കളിക്കില്ല.